ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ ബ്രോസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് 3 പീസ് ചിക്കൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ഇഞ്ചി വെള്ളുള്ളി അരച്ചതും പാകത്തിന് ഉപ്പ്, ഈ ഇറച്ചി മുങ്ങി കിടക്കാനുള്ള സുർക്കി വെച്ചിട്ട് 2 മണിക്കൂർ വെക്കുക. ഇനി നമ്മളൊരു ബോൾ എടുത്തിട്ടുണ്ട്. ആ ബോളിൽ നമ്മൾ 2 സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട്. ആ മുളകും പൊടി പാകത്തിന് ഉപ്പും ചേർത്തി അതിലേക്ക് കുറച്ച് സുർക്ക വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് നല്ലൊരു സ്പൂൺ എടുത്തിട്ട് എല്ലാം മിക്സ് ചെയ്യുക. നമ്മൾ കഴുകി വെച്ച കോഴിൻ്റെ മേലെ നമ്മൾ ഒന്ന് വരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മളിതൊന്ന് പറ്റി കൊടുക്കേണ്ട. എന്താ വെച്ചാൽ ഒരു പല ഇതിലും നമ്മൾക്കൊരു കമൻസ് വന്നിരുന്നു, ഇങ്ങനെ ചിക്കൻ റോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു വെള്ളയാണ് ഉള്ളിൽ എന്നുള്ളത്, ഒരു എരിവില്ല ഇല്ല എന്നൊക്കെ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ കോൺഫ്ലവർ ബ്രോസ്റ്റ് പൗഡർ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മളത് ചെയ്യുന്നുണ്ട്. ഫുള്ള് അതിലമർത്തിയെടുത്ത് ഇനി നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെക്കുകയാണ്. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് ഓവർ ചൂടാവരുത്, ഒരു ഏകദേശം പകുതി ചൂടായാൽ മതി. പകുതി ചൂടായി ഓവർ ചൂടാകുകയാണെങ്കിൽ ഓട്സിൽ മുക്കണോണ്ട് അത് വേഗം കരിഞ്ഞു പോകും. ഇപ്പം നമ്മളത് ആ ബ്രോസ്റ്റ് പൗഡറിൽ മുക്കി വെച്ചിരുന്ന മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഓട്സിൽ ചെയ്യണത്. നേരിയ ചൂട് മതി. ആ ഓട്സിൽ ഓരോരോ പീസ് ഇട്ടാൽ മതി. 2 പീസ് ഇടുകയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഓരോ പീസ് ഇടുകയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് നന്നാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പം അത് അടിഭാഗം വെന്ത് മറിച്ചിട്ടുണ്ട്. നല്ല രസം ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആ മുളകും പൊടി ആ സുർക്കയൊക്കെ ആദ്യം ചെന്നുകൊണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻസൊക്കെ വിടുക, നമ്മളെ സഹായിക്കുക. നമ്മൾക്ക് അടുത്ത വീഡിയോ കാണാൻ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്.